ഷഷ്ടസ്കന്ധം തുടക്കമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഒരു ആമുഖം പറയാം. നരനായി ജനിച്ചാൽ അവൻ നാരായണനെ സ്തുതിക്കാൻ മറന്നു പോകരുത്. അത് ആബാലവൃദ്ധജനങ്ങൾ എല്ലാവരും. നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരുപാട് പാവങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് മറ്റു പുണ്യപ്രവൃത്തികളേക്കാളും നാരായണ ജപമാണ് ഏറ്റവും നല്ലത്. അതിനാൽ വൻ ദുരിതങ്ങൾ നമുക്ക് ഒഴിഞ്ഞുപോകും. സത്സംഗം ഉള്ളവനാണേലും ഇല്ലാത്തവനാണേലും അവൻ്റെ പകുതി ആയുസ് ഉറക്കത്തിലൂടെ തീരുന്നു. ബാക്കിയുള്ളതിൽ ഒരംശം ഒന്നുമറിയാത്ത കുട്ടിക്കാലത്തിലൂടെ നീങ്ങുന്നു. യുവത്വമാകുമ്പോൾ ഓരോ ദുർവിചാരങ്ങൾ ഉണ്ടാകുന്നു. പണം, ഭാര്യ, മക്കൾ, ഞാൻ, എൻ്റേത് എന്നിങ്ങനെ ഭ്രമിച്ച് വാർദ്ധക്യത്തിലെത്തുന്നു. അപ്പോൾ ഒന്നിനും കൊള്ളാത്തവനായും രോഗാതുരനായി ഭവിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ഭഗവത് നാമം ജപിക്കുക. അത് മാത്രമേ സകല ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനമുള്ളൂ. അങ്ങനെ ഭഗവാന്റെ നാമം കൊണ്ട് അജാമിളനുണ്ടായ മോക്ഷത്തെക്കുറിച്ച് പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക മഹാമുനി പറയാൻ തുടങ്ങുന്ന കഥാഭാഗം വരെയാണ് ഇന്നത്തെ നമ്മുടെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ ജയ നാരായണ ജയം. നാരായണ ജയ വരദ ഹരേ. നാരായണ പരിപാലയ മാം ബഹുഘോര മഹാപാതക നിവഹാൽ. നാരായണമയം അഖിലമിദം ജഗദാരണ സാരാന്തമുപാസ്യം. നാരായണ പദയുഗളം ദിനമനു നിരേ നേരേ കാണീ നിഖിലേ. നാരായണ തിരു നമാമൃതരസം ഓരോ വിധമുപകൃതരസനീം. നാരായണ ചരിതാനന്ദാമൃതം ഓരോ നിവസൃണു നിനദ ഗൃഹേം. നാരായണ ചരണാംബോരുഹയുഗം അകാരാധന ചെയ്തിടുക കരമീം. നാരായണ നിലയങ്ങൾ വലം ചെയ്ത് ആരോടാദരമിഹ മമ പദമീം. നാരായണ ബിഹു ലീലാകൃതികളെ വാരം വാരം നിനമനമേനീം. നാരായണ പരമാനന്ദാമൃത കാരണപുരുഷമഴകിൽ നമാമീം. നാരായണ ഹരേം നാരായണ ഹരേം നാരായണ ഹരേ നാരായണ ഹരേം. നാരായണ തിരുനാമജപത്തിന് ഉൾത്താരിൽ മടിച്ചു പോകായി ഗുരുനേരവും. പാരിൽ നരജനനാവകാശം വന്നാൽ നാരായണ ജപം നല്ലതു നിർണയം. നാരികളും നരന്മാരും വയോധികന്മാരും ബഹുകൃശബാലാദി സർവരും നാനാകൃതികളാലും മറവാത കണ്ട് ആനന്ദലീല സ്വയം ജ്യോതിരാത്മകം. നാരായണ സ്വാമി തന്നെ സ്മരിക്കുകയും പാരാത തച്ചരിത്രങ്ങൾ കീർത്തിക്കുകയും നേരെ വരേണ്ടതിപ്പോഴും അനുദിനം പാരിലതെന്നിയെ വാഴുന്നവരെല്ലാം ദാരുരൂപങ്ങളോടൊക്കും അതിൽ പരം നാരകഗാമികളായി വരുന്നു ചിരം. പാദകൗകങ്ങൾ അറിഞ്ഞും പുനരറിയാതെയും ഓരോന്നു ചെയ്തു ഭൂമി വരും. വേദജപതീർത്ഥ സ്നാനമഹയോഗമാദികൾ കൊണ്ടത് നീക്കരുതാർക്കുമേ. നാരായണന്തിരോ നാമജപങ്ങളാൽ വേരറും താനും അതിനില്ല സംശയം. പാരഴും വൻ ദുരിതങ്ങളകന്നുപോയി ദൂരവേ നിൽക്കിലേ സദ്ഗതിയും വരും. സദ്ഗതി വേണമെന്നാകിൽ ഹരിപദ ഭക്തി കൊണ്ടെന്നിയെ മറ്റൊന്നിനാൽ വരാം. ഭക്തിയും ഉണ്ടായി ചമഞ്ഞിടുകിലും
ബന്ധമുക്തി മനുഷ്യനെ വന്നുകൂടൂ ദൃഢം. മാനുഷൻ ഭാരത ഖണ്ഡേ ജനിച്ചവെന്താനതിനേറ്റം പ്രധാനനാകുന്നതും. ഭാരതേ മർത്യനാവൻ പുണ്യപാപങ്ങൾ നേരായി വരികിലേ സംഗതിയും വരും. ഭാഗതേയും വലുതായുള്ളവർക്കതിൻ യോഗം വരും. നിജ കർമ്മവേഗാനുകയും വന്നു മനുഷ്യനായുള്ളവൻ താൻ നിജ പുണ്യഗതിയൊഴിഞ്ഞെന്നീ മരിക്കിലാം. പിന്നെയൊട്ടേറെ നാളുണ്ടിരിപ്പെങ്കിലിങ്ങന്നഹം ചിന്ത ചെയ്തു വസിച്ചിടിലും. സത്സംഗയോഗ്യനല്ലെന്നങ്ങിരിക്കലും സത്സംഗയോഗ്യനെന്നായി വരും നാകിലും. നിദ്രയായുള്ളതിൽ പാതികാലം വൃതം. പാതി കൊണ്ടുള്ളതിൽ 4 കാലവും പോതലീലാവശമായി കഴിയും ബലാൽ. യൗവനം വന്നു മുറ്റിയിടും പൊഴുതോരോ ദുർവിചാരങ്ങളും ഉണ്ടായി വരും മായയാം. ലോകാർത്ഥപുത്രകളത്ര ഭൃത്യാദിവീരാകാംക്ഷകളിൽ ഭ്രമിച്ചു വാഴും ചിരം. ഞാനെന്നും അൻപോടെനിക്കുള്ളതെന്നും ഉള്ളാനന്ദവേഗേന പോയിക്കഴിയും ബലാൽ. മാനം നടിച്ചു മറ്റുള്ളവരോടു നീ ഞാനെന്ന മത്സരാദിപ്രഭാവങ്ങളാൽ. കാലവും യൗവനമായതെല്ലാം കഴിഞ്ഞാലെന്തു പിന്നെ അങ്ങാവതയ്യോ ഹരേ. വാർദ്ധക്യകാലത്ത് വ്യാധിതനായി ചമഞ്ഞ് ആർത്തനായൊന്നിനും പ്രാപ്തനല്ലാതെയായി പൊയ്ക്കഴിയും ബലാലിങ്ങനെ കാലമങ്ങോർക്കിൽ ദുരിതങ്ങളാർജിച്ചു സന്തതം. നീക്കാമതെല്ലാം ക്ഷണേന ഹരിപദവാർക്കമലാഗ്രഭക്ത്യാപി നിരന്തരം. സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചുകൊള്ളുക നാമാക്ഷരം ഭക്ത്യാ ജപിച്ചുകൊണ്ടന്നഹം. മോക്ഷം തരും മോക്ഷതൻ ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞ് അതിനില്ലൊരു സംശയം. നാരായണൻ തിരുനാമജപത്തിന് നേരായൊരു ഗതിയിൽ എളുതായതും. പേരായിരങ്ങുള്ളവെന്തിരുനാമമൊന്ന് ഓരാതെ കണ്ട് ഒരു നേരമൊരു ദിനം. താനൊന്നു ചൊല്ലിനാനെന്നു വരികിലും താനീ ദുരിതങ്ങൾ പോയകലും ക്ഷണാൽ. സൂര്യപ്രഭാത സമയം തിമിരങ്ങൾ ആര്യപ്രമാണേന നീങ്ങി നിൽക്കും വണ്ണം. ഘോരമഹാപാപമെല്ലാം അകന്നുപോം ആരുമൊന്നീശലിച്ചിടായി വിനീതുമീം. നാരായണൻ തിരുനാമമാഹാത്മ്യങ്ങൾ നേരെ പറകനീ ശാരിക പൈതലേ. നേരെ പറവാൻ അറിയരുതെങ്കിലും പാരാതെ ചൊല്ലാമറിഞ്ഞു തൊട്ടൊട്ടു ഞാൻ. പോഷണം 6 കൊണ്ടു കേവലം പോഷണമെന്നു ഭഗവതനുഗ്രഹം. പാപങ്ങളെല്ലാം ഭഗവതനുഗ്രഹവേർ പതിഞ്ഞാൽ നീങ്ങും ഇല്ലൊരു സംശയം. പഞ്ചമസ്കന്ധേം നരകാനുഭൂതിയുള്ള 5 മാറാകന്ത കേട്ടു നരവരൻ. ചഞ്ചലാർദ്രാത്മകനായിട്ടു ശ്രീശുകൻ തച്ചരണദ്വയം കൂപ്പിത്തൊഴുതുടൻ. വന്ദിച്ചു ചോദിച്ചിത് ഇന്ന നരകങ്ങളിൽ ചെന്നു ചാടായ്വതീനെന്തുകൊണ്ടായി വരും. ചൊല്ലിത്തരേണം പ്രതികാരമുണ്ടെങ്കിലെല്ലാം പരോപകാരത്തിനു നന്നല്ലോ. കല്യാണശീലനാ ശ്രീശുകൻ താനതീനുള്ളം തെളിഞ്ഞ് അരുൾ ചെയ്താനനുക്ഷണം.